ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരു 2900 വന്നിട്ടുണ്ട്. ഒരു ഭയങ്കര നല്ലൊരു നോയ്സ് വരുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. നമുക്കൊന്ന് മെഷീൻ ഓണാക്കി നോക്കാം. ഇത് അധിക പ്രിന്റേഴ്സിലും ഇങ്ങനെയുള്ള പ്രോബ്ലം വരാറുണ്ട്. അപ്പോൾ അത് വേറൊന്നുമല്ല, ഇത് നമ്മൾ പേപ്പർ വെക്കുന്ന അവിടെയോ അല്ലെങ്കിൽ നമ്മൾ ഈ ടോണർ ഇൻസേർട്ട് ചെയ്യുന്നിടത്തോ ഏത് വഴിയോ എന്തെങ്കിലും ഒരു ഇത് അതിൻ്റെ ഉള്ളിൽ ജാമായിട്ടാണ്. അതായത് നമ്മൾ ആ വീല് ജാമാവുന്നത് കൊണ്ടാണ് ആ ഒരു പ്രശ്നം വരുന്നത്. ആ പാത്തിൽ എവിടെയെങ്കിലും ഇത് ബ്ലോക്കായി നിൽക്കുന്നുണ്ടാവും. നമുക്കിത് ഓപ്പൺ ആക്കി നോക്കാം. ഓക്കെ, ഇവിടെ ഒരു ജാമായി നിൽക്കുന്നുണ്ട്. ട്രൈ ചെയ്യാം. ഇത് ജാമായിട്ടാണ് അവിടെ ഒരു പ്രശ്നം വന്നത്. ഓക്കെ, ഇത് അതിൽ കുടുങ്ങിയത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു നോയ്സ് വന്നിട്ട് അവിടെ വീല് ജാമായി. അത് റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കൊന്ന് മുഴുവൻ ഫിക്സ് ചെയ്തിട്ട് ഒന്ന് ഇട്ട് നോക്കാം.